ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഹാപ്പി മൊമെൻറ്റ്സ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കിളിക്കൂട്ടിലേക്ക് കുറച്ച് ചെടികളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുവാണ്. ഞാനിത് വൈറ്റില ഭാഗത്തേക്ക് പോകുന്ന കടവന്ത്രയിൽ നിന്ന് തൈക്കൂടം വൈറ്റില ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ള ഒരു നഴ്സറിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നഴ്സറി ഒന്ന് വിശദമായിട്ട് കാണാം. ഗ്രീൻ ഗാർഡൻ എന്നാണ് നഴ്സറിയുടെ പേര്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റോസിൻ്റെ ഒരുപാട് കളക്ഷൻസ് അവിടെ കാണാൻ പറ്റും. അതിന് തൊട്ട് മുകളിലായിട്ട് കുറേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. പക്ഷേ ഹാങ്ങിങ് പ്ലാന്റ്സിൽ ഒരു വെറൈറ്റി പ്ലാന്റ്സ് ഒന്നും ഞാൻ കണ്ടില്ല. കൂടുതലും പോത്തോസ് വിഭാഗത്തിൽപ്പെടുന്ന വെറൈറ്റികളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. നമ്മുടെ എവർഗ്രീൻ ടർട്ടിൽ വൈൻ്റെ കുറേ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു, പലതരത്തിലുള്ളത്. കലേസിയ റെപ്പൻസും ആ തരത്തിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കുറേ കുറ്റിച്ചെടികളാണ്. നമ്മുടെ പോട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ബൊഗെയിൻവില്ലയും അതേപോലെ ജമന്തി അങ്ങനെയുള്ള കളക്ഷൻസാണ് കണ്ടത്. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ വയലറ്റ് പൂ എനിക്ക് നല്ല ഇഷ്ടമായി. ഈ ഏരിയയിൽ കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കാണുന്നത്. ബൊഗെയിൻവില്ലയുടെയും ചെമ്പരത്തിയുടെയൊക്കെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. പിന്നെ സ്പൈഡർ പ്ലാന്റ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ സൈഡിൽ കുറേ നീളത്തിലുള്ള പല ഇലയുടെ വലിപ്പത്തിലുള്ള സ്പൈഡർ പ്ലാന്റുകളുണ്ട്. കൂടുതലായും പിന്നെ കാണുന്നത് ഇലച്ചെടികളാണ്. പല വെറൈറ്റി ഇലച്ചെടികളുടെ ഒരു നല്ല കളക്ഷൻസ് ഉണ്ട്. ഇലച്ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് കുറേ കളക്ഷൻസ് ഉള്ളത് ഇലച്ചെടികളാണ്. പിന്നെ ഇതിൽ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് നിറയെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ്. ഒരുപാട് വലിയ നഴ്സറി അല്ല ഇത്, എന്നാലും പ്ലാന്റ്സ് ഇഷ്ടംമാരെ ഉണ്ട്. എല്ലാ തരത്തിലുള്ള പ്ലാന്റ്സും ഇവിടെ ഉണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് സൈസിലുള്ള സ്നേക്ക് പ്ലാന്റുകളുണ്ട്. പിന്നെ പല തരത്തിലുള്ള പോട്ടോസിൻ്റെയും സിങ്കോണിയത്തിൻ്റെയും തൈകൾ അവൈലബിൾ ആണ്. മിനിയേച്ചർ ടൈപ്പിലുള്ളതൊക്കെ ഉണ്ട്. കുറച്ച് ചെടികളൊക്കെ ഞാനിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതൊക്കെ എടുക്കണം എന്ന് നോക്കണം. മിക്കവാറും ഇതെല്ലാം എടുക്കുമായിരിക്കും. ഈ പച്ച ചെടിയൊക്കെ, ഈ ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന ആ ചെടിയില്ലേ, ആ ചെടിയൊക്കെ വെയിൽ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഇലയുടെ ഗ്രീൻ കളറൊന്ന് കുറച്ച് കുറയും എന്നാണ് അവർ പറഞ്ഞത്. പത്രവും പ്ലാന്റ്സാണ് നമ്മൾ മേടിച്ചത്. ഒരുപാടൊന്നും മേടിച്ചില്ല, കാരണം ഇനിയൊന്ന് അവിടെ ചെന്നൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് എൻ്റെ കയ്യിലുണ്ട്, അതും കൂടി വെച്ച് സെറ്റ് ചെയ്ത് നോക്കാം. ഈ പ്ലാന്റ് കൂടി ഒരെണ്ണം എടുത്തേക്കാം. ഏവിയറിയുടെ അകത്ത് ഇടാനായിട്ടുള്ള ബേബി മെറ്റൽ എത്തിക്കഴിഞ്ഞു, അതിപ്പോൾ ഇറക്കുവാണ്. അതിനുശേഷം നമ്മുടെ ചെടികളൊക്കെ എടുത്ത് ഞാൻ എൻ്റെ കാർ പോർച്ചിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചെടികളൊന്നും നമ്മൾ എടുത്തില്ല. ഇത്രയും ചെടികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കൂടുതലും ഇലച്ചെടികൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്, കാരണം അതിനുള്ളിൽ വെയിലധികം കിട്ടാത്തത് കാരണം ഫ്ലവറിങ് പ്ലാന്റ്സ് എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വയലറ്റ് പ്ലാന്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഈ ഫ്ലവർ ഉള്ളത്. അപ്പോൾ അത് ഞാൻ അവിയറിയിൽ വെക്കുന്നില്ല, ഞാൻ എൻ്റെ ഗാർഡനിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കൂടാതെ നമ്മൾ 2 പേരമരം കൂടി മേടിച്ചിട്ടുണ്ട്, തൈകൾ. അപ്പോൾ അത് അതിനുള്ളിൽ വേറെ സെപ്പറേറ്റ് കുഴിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നുമല്ല, കാരണം ഇതിനി അതിൽ പിടിച്ച് വളർന്നു വരുമോ എന്നുള്ളതിനെ പറ്റി സംശയമാണ്. കാരണം കിളികൾ എങ്ങനത്തെയാണ്, നശിപ്പിക്കോ ഇല്ലയെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒന്നുമല്ല, എന്നാൽ കുറച്ച് ഷെയ്ഡിലൊക്കെ വളരുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അവിടെ അതിനുള്ളിൽ ഇപ്പോൾ ആ ഷീറ്റൊക്കെ മാറ്റി ബേബി മെറ്റൽ ഇടുവാണ്. അപ്പോൾ അതിന് മുന്നേ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. ഗ്രീൻ ഗ്രാസ് മാറ്റുവാണ്, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ്. അപ്പോൾ തെനരൊക്കെ വീണ് നല്ല വൃത്തികേടാണ്. അതുകൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ ഏവിയറിയുടെ ക്ലീനിങ് പ്രോസസ്സ് ആയത് കാരണം നല്ല വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ഇന്ന് മൊത്തം ഇതിൻ്റെ അകത്ത് പണിയാണ്. അപ്പോൾ ഞങ്ങൾ സഹായിക്കാനായിട്ടൊരു ചേട്ടനുണ്ട്. ഗ്രീൻ ഗ്രാസിൻ്റെ അടിയിൽ മണ്ണാണ്, ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ഇറങ്ങി പോകാനൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. ഒരു ബാഡ് സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ മഴക്കാലം വന്നതിന് മുന്നേ തന്നെ മാറ്റാമെന്ന് വിചാരിച്ചു. ഫിഷ് പോണ്ടും ക്ലീനിങ്ങിലാണ്. വാട്ടർഫോൾസിൻ്റെ ആ കല്ലുകളൊക്കെ ഒന്ന് വാഷ് ചെയ്യുവാണ്. അതുകൊണ്ട് തന്നെ അഴുക്ക് മുഴുവനും വീണിട്ടുണ്ട്. ഇനി മീനിനെ എല്ലാം സെപ്പറേറ്റ് ഒരു ബക്കറ്റിലോട്ട് മാറ്റി ഫിഷ് പോണ്ട് നല്ലപോലെ ക്ലീൻ ചെയ്യുവാണ്. അതിനുശേഷം നമുക്ക് ഈ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഒന്ന് ഭംഗിയാക്കാം. ദേ ഇവിടെ ഈ ഗ്രാസ് മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിൽ നിറയെ അട്ടകളും ഞാഞ്ഞൂളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതേ ഹണ്ടിങ് ആണ് ഇവിടെ നടക്കുന്നത്.
ബേർഡ്സ് ബാത്ത് അടക്കം ക്ലീൻ ചെയ്യാനായിട്ട് അതിൻ്റെ കല്ലുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. പേരയുടെ 2 തൈ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് അതിന് വേണ്ടി ഒരു കുഴിയൊക്കെ എടുക്കുവാണ്. അപ്പോൾ നമുക്കതും നോക്കാട്ടോ. തൈകൾ വെക്കാനായിട്ടുള്ള കുഴി എടുത്തുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള കുഴിയാണ് എടുക്കുന്നത്, പേരയായത് കാരണം. അപ്പോൾ ജെയ്സൺ അതിൻ്റെ മണ്ണൊക്കെ കോരി എടുത്തുകൊണ്ടിരിക്കുവാണ്. ഗണേശൻ ചേട്ടൻ അത് പയ്യെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു കുഴി, ഒരു പേര വെക്കാനായിട്ടുള്ള വലിപ്പത്തിനുള്ളൊരു കുഴി റെഡി ആയിട്ടുണ്ട്. ഡയമണ്ടോ നടപ്പുണ്ട് കേട്ടോ, ഒരു പേടിയില്ല. ഇത് നടക്കുമ്പോൾ തന്നെയാണ് ഇങ്ങോട്ട് കുറേ നേരം ചുറ്റിപ്പറ്റി നടക്കുന്നത്. ആദ്യത്തെ പേരമരം നമ്മൾ വെച്ച് കഴിഞ്ഞു, രണ്ടാമത്തത് വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇതൊരു തായ്ലൻഡ് പേരയാണെന്നാണ് പറഞ്ഞത്. കായ്ച്ച് നിൽപ്പുണ്ട്. കായ്ച്ചതൊക്കെ ഇപ്പം തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പം തന്നെ കിളികളെല്ലാം കുത്തിക്കൊണ്ടുപോകും. നമ്മൾ മേടിച്ചതിൽ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ക്ലൈംബർ കൂടി മേടിച്ചിട്ടുണ്ട്. ഇതൊരു ഓർഗാനിക് മിക്സറാണ്. അതിൽ മണ്ണുണ്ട്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, ജൈവവളം, കമ്പോസ്റ്റ് അതെല്ലാം ആഡ് ചെയ്തുകൊണ്ട് 130 റുപ്പീസിനാണ് നമുക്കിത് കിട്ടുന്നത്. 10 കിലോയാണ്. 130 രൂപക്ക് ആ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാട്ടോ. അപ്പോൾ പലർക്കും ഇങ്ങനെ മണ്ണ് എവിടെ കിട്ടും, വീട്ടിൽ മണ്ണില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട് കുറേ പേര്. വീട്ടിലധികം സ്ഥലവും ഇല്ല, മണ്ണില്ല, അപ്പോൾ മണ്ണ് മേടിക്കാൻ കിട്ടും. ഈ 10 കിലോ മണ്ണ് മാത്രമാണെങ്കിൽ 100 രൂപയാണ്. ഇത് എല്ലാ വളങ്ങളെല്ലാം ആഡ് ചെയ്തുകൊണ്ടിട്ടുള്ളതാണ്. അതിന് 130 രൂപയാണ്. ഏകദേശം മെറ്റലെല്ലാം എല്ലാ സ്ഥലത്തും ഇട്ട് കഴിഞ്ഞു. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞു. ഇനി പോട്ടിലുള്ള പ്ലാന്റുകൾ മാത്രമാണ് വെക്കാനായിട്ടുള്ളത്. മണ്ണിൽ വെക്കേണ്ട പ്ലാന്റുകളെല്ലാം വെച്ചിട്ടുണ്ട്. ബേബി മെറ്റൽ എല്ലായിടത്തും വിരിച്ചിട്ടുണ്ട്. എല്ലാ ലെവലെയുമാണ്. ഇത് കുറേ ഫിഞ്ചസും ജാവയും എല്ലാം വന്ന് താഴേൽ പുതിയ സ്ഥലം അവർ പരിചയപ്പെടുവാണ്. പുതിയ മാറ്റവുമായി അവരെല്ലാവരും അഡ്ജസ്റ്റഡ് ആയി. അതിൽ കുറച്ച് തെനരി ഞാൻ ഇട്ട് കൊടുത്തപ്പോഴേക്കും അത് ഈ കൊത്തിപ്പറുക്കി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്താണെങ്കിലും കിളികളൊക്കെ ഓക്കെ, അവരെല്ലാവരും ഹാപ്പി ആയിട്ട് പറന്ന് കിടക്കുന്നുണ്ട്. താഴെ വന്നിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യം ഓക്കെ. മണ്ണിൽ വെക്കാനുള്ള എല്ലാ ചെടികളും വെച്ചു. ഇനി കുറച്ച് 1-2 ചെടികൾ മാത്രമേ പോട്ടിലുള്ളൂ. അപ്പോൾ അതിന് മുന്നേയിട്ടൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ. ആകെ നനഞ്ഞ് ഡ്രസ്സൊക്കെ അലമ്പായി. അപ്പോൾ ഈ 2 ചെടിയും നമ്മുടെ സക്കുമരത്തിൻ്റെ താഴെ, അതായത് വാട്ടർഫോൾസിൻ്റെ അവിടെയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. കിളിക്കൂടിൻ്റെ ഉള്ളിലെ മാറ്റം ദേ കണ്ടു കേട്ടോ. നമ്മുടെ ഗ്രീൻ ഗ്രാസ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം മാറ്റി എല്ലാ ഭാഗത്തും അത്യാവശ്യം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. താഴെ മുഴുവനും ബേബി മെറ്റൽ വിരിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പണിയാണ്. ഏകദേശം 3 മണിയാവാൻ പോകുന്നത്. എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഫിഷ് പോണ്ടും എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട് എല്ലാം. പിന്നെ ഈ ചെടികളൊക്കെ അടുത്ത വീഡിയോയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ല. കാരണം കിളികൾ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കുഞ്ഞ് വലുതായിട്ടുണ്ട്. അതിൽ ഫെതേഴ്സൊക്കെ വന്നിട്ട് കൂട്ടിയിൽ ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നത് കാണാം. അതിങ്ങനെ വന്ന് കൂടിൻ്റെ പുറത്തേക്ക് വന്ന് നോക്കി നിൽക്കും, നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഫെതേഴ്സൊക്കെ വന്നിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ കിളിക്കൂട്ടിൽ വിരിഞ്ഞ ആദ്യത്തെ കുഞ്ഞാണ് കേട്ടോ. ചാവയും കിംഗ്ലസും ഡയമണ്ടോയും കോക്കറ്റെയിലൊക്കെയാണ് ഉള്ളത്. ഇനി വേറെ കിളികളെയൊക്കെ നമുക്ക് മേടിക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഈ ഫിഷ് പോണ്ട് കംപ്ലീറ്റ് ആയിട്ട് വെള്ളമൊക്കെ മാറ്റി ക്ലീൻ ചെയ്യാറുണ്ട്. കാരണം പെട്ടെന്ന് ഇതിൽ ഈ പായൽ പിടിക്കും. അപ്പോൾ ആ ഒരു ഭംഗി നഷ്ടപ്പെടുന്ന കാരണം ഒരാഴ്ച കൂടുമ്പോൾ തന്നെ ഇതിലെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി ഫിഷ് പോണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. ഫിഷ് പോണ്ടിൻ്റെ ഉള്ളിൽ നമ്മൾ സെപ്പറേറ്റ് ഇപ്പോൾ ഒരു മോട്ടർ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ചുകൂടി പ്രഷറിൽ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അതതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എന്താണെങ്കിലും മീനുകളെല്ലാം നല്ല ആക്റ്റീവാണ്, നല്ല ലൈവ്ലി ആയിട്ട് ഓടി നടക്കുവാണ് എപ്പോഴും. ഏവിയറിയിൽ വെച്ചിരിക്കുന്നതിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ഈ ഒരു വയലറ്റ് കളറിലെ പേരയാണ്. ഇതിലെ പേരൊക്കെ വയലറ്റ് കളറായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഈ ബോട്ടിൽ ബ്രഷ് പ്ലാന്റിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്.
അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ജാമ്പയുണ്ട്. അത് ഒരു തരത്തിലും കിളിർക്കാനായിട്ട് കിളികൾ സമ്മതിക്കുന്നില്ല. ഇനി ഈ പേരക്കടയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാൻ പാടില്ല. അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഒരു കമ്പായിട്ടായിരിക്കും നിൽക്കുക. എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പുതിയ ചെടികളൊക്കെ വെച്ച് അവിയറി കുറച്ചുകൂടി ഒരു ബ്യൂട്ടിഫുള്ളാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാറ്റം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.